ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പിള്ളേര് യൂണിഫോം പോലും ഇടാതെ ആ സ്കൂളിൽ പോകുന്നു. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ചെറുക്കൻ മഴയായിട്ടൊരു കോട പോലും ഇല്ലാതെ എടാ ചെറുക്ക, നീ എങ്ങോട്ടാടാ കച്ചായി പോകുന്നേ? അല്ല എന്താ അമ്മാൻ്റെ പ്രശ്നം എന്തുവാ? നീ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ നടന്നു. എനിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്ന് അമ്മാനോട് ആരാ പറഞ്ഞു? നിന്നെ കണ്ടാലറിയാം നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ല. അല്ല ഈ ഉത്തരവാദിത്വം വരാൻ എന്നാ ചെയ്യേണ്ടത് ഞാനൊന്ന് പറഞ്ഞു. നീ ഒരു ഡിഗ്രിയൊക്കെ കഴിയുമ്പോൾ നിനക്കൊരു ഉത്തരവാദിത്വമൊക്കെ ആവും. ഇപ്പം ഞാൻ ഡിഗ്രി കഴിഞ്ഞല്ലോ. അപ്പം നീ ഒരു ജോലിയൊക്കെ കിട്ടുമ്പോൾ നിനക്കൊരു ഉത്തരവാദിത്വമൊക്കെ ആവും. അല്ല എനിക്കറിയാൻ വേണ്ടിയിരിക്കാം, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ല. ഇത് കഴിയുമ്പോൾ അതിന് ഉത്തരവാദിത്വം വരും, അത് കഴിയുമ്പോൾ ഇതിന് ഉത്തരവാദിത്വം വരും. അല്ല എനിക്കിപ്പോൾ ജോലി കിട്ടിയെന്ന് വെച്ചു, അത് കഴിയുമ്പോൾ നിങ്ങൾ എന്നാ ചോദിക്കും? അപ്പോൾ ഞങ്ങൾ ചോദിക്കും നിനക്കൊരു കല്യാണം കഴിയുമ്പോൾ ഉത്തരവാദിത്വം ആയില്ലേ? കല്യാണം കഴിയുമ്പോൾ ഞാൻ ചോദിക്കും നിനക്ക് മൂത്ത കുട്ടിയാകുമ്പോൾ ഉത്തരവാദിത്വം വരുമെന്ന്. മൂത്ത കുട്ടിയെ ഉണ്ടായി, എന്നിട്ട് മൂത്ത കുട്ടിയാകുമ്പോൾ ഞങ്ങൾ ചോദിക്കും നിനക്ക് രണ്ടാമത്തെ കുട്ടിയായില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു ഉത്തരവാദിത്വം. രണ്ടാമത്തെ കുട്ടി ഉണ്ടായി, പിന്നെ എന്നാ ചോദിക്കും? അത് കഴിയുമ്പോൾ ഞങ്ങൾ ചോദിക്കും നിന്റെ ഒന്നാമത്തെ കുട്ടിയുടെ 10ാം ക്ലാസ് കഴിഞ്ഞോ എന്ന് ചോദിക്കും. ഓഹോ, അപ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഒരു മനസുഖം നാണം ഉണ്ടോ? നമ്മളൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം തീർത്തതാണേ. വേറൊരു ഉത്തരവാദിത്വം ഇല്ലാത്തവൻ ഇങ്ങ് വന്നേ ചോദിക്കട്ടെ. എന്താണോ? നിനക്കൊരു ഉത്തരവാദിത്വം ഒക്കെ ആവണ്ടേ? എനിക്കെന്തിനാ ഉത്തരവാദിത്വം? അല്ല, നിനക്ക് കോളേജിലൊക്കെ പോകുമ്പോൾ ഒരു ഉത്തരവാദിത്വമൊക്കെ ആവും. ഞാൻ 2ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയതാണ്. അപ്പൊ നിനക്കൊരു ജോലിയൊക്കെ കിട്ടുമ്പോൾ നിനക്കൊരു ഉത്തരവാദിത്വമൊക്കെ ആവും. എനിക്ക് ജോലി എടുക്കാൻ ഒട്ടും താല്പര്യമില്ല. നിനക്ക് കല്യാണം കഴിക്കുമ്പോൾ നിനക്കൊരു ഉത്തരവാദിത്വമൊക്കെ ആവും. ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ, ഞാൻ സിംഗിളാ. അപ്പൊ കുട്ടികളോ? പെണ്ണ് കിട്ടാത്ത എനിക്ക് എങ്ങനെയാണ് കുട്ടികളൊക്കെ ഉണ്ടാവും? കല്യാണം കഴിക്കാതെയൊക്കെ കുട്ടികളുണ്ടാവും. അത് ശരിയാ, തൻ്റെ തന്ത കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഒരുത്തം കെട്ടവൻ. അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, താൻ എന്നാടാ ചാവുന്നേ? അപ്പൂപ്പന്താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവാ, അപ്പൂപ്പന്താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവാ.